മഴയുടെ ശക്തി കുറഞ്ഞിട്ടും ദുരിതമൊഴിയാതെ വയനാട് ജില്ല. ബാണാസുര സാഗർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ 255 സെന്റിമീറ്ററാക്കി ഉയർത്തിയതോടെ താഴ്ന്ന പ്രദേശങ്ങൾ വീണ്ടും വെള്ളത്തിനടിയിലായി. 20,000-ലധികം ആളുകളാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം വെള്ളമിറങ്ങിയ പ്രദേശങ്ങളിൽ പോലും ഇന്നലെ രാത്രിയോടെ വീണ്ടും ജലനിരപ്പ് ഉയർന്നു. ഇന്നലെ വൈകുന്നേരം മുതൽ ബാണാസുര സാഗർ ഡാമിന്റെ ഷട്ടറുകൾ ഘട്ടം ഘട്ടമായി ഉയർത്തിയിരുന്നു. കോട്ടത്തറ, പടിഞ്ഞാറേത്തറ, പനമരം പഞ്ചായത്തുകളിലാണ് രൂക്ഷമായ വെള്ളപ്പൊക്കം. ഇവിടെയുള്ള മുഴുവൻ കുടുംബങ്ങളെയും രാത്രി തന്നെ മാറ്റി പാർപ്പിച്ചിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും അവശ്യ വസ്തുക്കൾ തോണിയിൽ എത്തിക്കേണ്ട അവസ്ഥയാണ്. വെള്ളം കൂടുതൽ ഉയർന്നതോടെ ക്യാമ്പുകളിലേക്കും കൂടുതൽ പേരെത്തി. 159 ക്യാമ്പുകളിലായി 20,071 പേരാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് 5,000 പേർ അധികം ക്യാമ്പുകളിലേക്ക് എത്തി. രാവിലെ റോഡുമേലൊന്നും വെള്ളമില്ലായിരുന്നു. 6 മണിക്ക് ശേഷം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. ഓരോ മിനിറ്റിലും വെള്ളം ഇങ്ങനെ കാരിക്കൊണ്ടേയിരിക്കുക. മുത്തങ്ങ പൊൻകുഴിയിൽ ദേശീയപാതയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് മൈസൂരു കൽപ്പറ്റ പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പേരിയ ചുരത്തിലും മണ്ണിടിഞ്ഞു. ബത്തേരി പനമരം റോഡിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിലച്ചു. തലപ്പുഴ കമ്പിപ്പാലത്തിന് സമീപം ഒഴുക്കിൽപ്പെട്ടയാളെ കണ്ടെത്താനായിട്ടില്ല. മഴ കുറഞ്ഞിട്ടും വയനാട്ടിൽ ദുരിതപ്പെയ്ത്തിന് ശമനമുണ്ടായിട്ടില്ല. നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും സർക്കാരും ക്യാമ്പുകളിൽ ദുരിതാശ്വാസം എത്തിക്കാനുള്ള തീവ്രയത്നത്തിലാണ്. VS രഞ്ജിത്ത്, മനോരമ ന്യൂസ്, വയനാട്.